ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2022 ജൂലൈ ഈ മാസത്തെ കറണ്ട് അഫയേഴ്സാണ്. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുന്ന 7-ാമത്തെ മലയാളി ആരാണ്? രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട 7-ാമത്തെ മലയാളി PT ഉഷയാണ്. അപ്പോൾ 7-ാമത്തെ മലയാളി PT ഉഷ, കായിക താരം, പയോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന PT ഉഷ. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്പീക്കർ ആരാണ്? ഏറ്റവും പ്രായം കുറഞ്ഞ സ്പീക്കർ മഹാരാഷ്ട്രക്കാരനായ രാഹുൽ നർവേക്കറാണ്. രാഹുൽ നർവേക്കർ. സൊമാലിയയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? സൊമാലിയ പുതിയ പ്രധാനമന്ത്രിയുടെ പേരാണ് ഹംസ അബ്ദി ബേരി. ഹംസ അബ്ദി ബേരി. G20 രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ ഇന്ത്യയുടെ ഷെർപ്പ അമിതാഭ് കാന്താണ്. അംഗരാജ്യങ്ങളിലെ രാഷ്ട്രത്തലവൻ്റെ പ്രതിനിധിയാണ് ഷെർപ്പ. അപ്പോൾ G20 രാജ്യങ്ങളിൽ ഇന്ത്യയുടെ ഷെർപ്പ അമിതാഭ് കാന്താണ്. ഭക്ഷ്യസുരക്ഷാ നിയമം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് റാങ്കിങ്ങിൽ 1-ാം സ്ഥാനം ഒഡീഷ. കേരളത്തിന് 11-ാം സ്ഥാനമാണ്. അപ്പോൾ ഭക്ഷ്യസുരക്ഷാ നിയമം 1-ാം സ്ഥാനം റാങ്കിങ്ങിൽ ഒഡീഷ, കേരളത്തിന് 11-ാം സ്ഥാനമാണ്. ലോക ഗെയിംസിൽ ഇന്ത്യയുടെ ആദ്യ ആർച്ചറി മെഡൽ നേടിയത്, വെങ്കല മെഡലാണ് നേടിയത്. നേടിയ താരം അഭിഷേക് വർമ്മയും ജ്യോതി സുരേഖയുമാണ്. ഇവരുടെ ഒരു ടീമിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ലോക ആർച്ചറിയിൽ വെങ്കല മെഡൽ നേടിയ ടീമിനെയാണ് നമ്മളിപ്പോൾ പഠിച്ചത്. ഇന്ത്യയുടെ ആദ്യ ആർച്ചറി മെഡലാണ്, വെങ്കല മെഡലാണ് കിട്ടിയത്. അഭിഷേക് വർമ്മയും ജ്യോതി സുരേഖയുമാണ്. അഭിഷേക് വർമ്മ, ജ്യോതി സുരേഖ. UK പാർലമെൻറ്റിൻ്റെ ആയുർവേദ രത്ന അവാർഡ് ലഭിച്ച ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആയുർവേദ ഡയറക്ടർ ആരാണ്? അപ്പോൾ UK പാർലമെൻറ്റിൻ്റെ ആയുർവേദ രത്ന അവാർഡാണ് ലഭിച്ചത്. AIIA ഡയറക്ടർ തനൂജ നേസരി. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സ്മാരകം നിലവിൽ വരുന്നത് എവിടെയാണ്? കോഴിക്കോട് ജില്ലയിൽ ബേപ്പൂരിലാണ്. അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് കോട്ടയം ഓർമ്മ വരും. ഇത് കോഴിക്കോട് ജില്ലയിലാണ്, ബേപ്പൂരിലാണ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സ്മാരകം വരുന്നത്. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. ONV കൾച്ചറൽ അക്കാദമിയുടെ ONV സാഹിത്യ പുരസ്കാരം 2022 ലഭിച്ചത് T. പത്മനാഭനാണ്. അപ്പോൾ ONVയുടെ പുരസ്കാരം ലഭിച്ച വ്യക്തി T. പത്മനാഭൻ. 2022 ONV കൾച്ചറൽ അക്കാദമിയാണ് T. പത്മനാഭന് ലഭിച്ചത്. 2022 വിംബിൾട്ടൺ പുരുഷ സിംഗിൾസ് ജേതാവ് ആരാണ്? നൊവാക് ദോക്കോവിച്ച്. അപ്പോൾ വിംബിൾട്ടൺ പുരുഷ സിംഗിൾസിൻ്റെ ജേതാവ് നൊവാക് ദോക്കോവിച്ചാണ്. നൊവാക് ദോക്കോവിച്ച് ഓർക്കുക, വിംബിൾഡൻ. ഏറ്റവും കൂടുതൽ തവണ ഗ്രാൻഡ്സ്ലാം കിരീടം നേടുന്ന 2-ാമത്തെ പുരുഷ താരമാണ്. 21 തവണയാണ് ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. 2022 വിംബിൾഡൺ വനിതാ കിരീട ജേതാവ് എലേന റൈബാക്കിനയാണ് വിംബിൾഡൺ വനിതാ കിരീടം ജേതാവ്. വിംബിൾഡൺ കിട്ടുന്ന ആദ്യത്തെ കസാക്കിസ്ഥാൻ താരമാണ്. അപ്പോൾ ഗ്രാൻഡ്സ്ലാം നേടുന്ന ആദ്യ കസാക്കിസ്ഥാൻ താരമാണ് എലേന. പുരുഷ വനിതാ താരങ്ങൾക്ക് തുല്യവേതനം എന്ന ചരിത്ര പ്രഖ്യാപനം നടത്തിയ ക്രിക്കറ്റ് ബോർഡ് ഏത്? ന്യൂസിലൻഡാണ്. അപ്പോൾ പുരുഷ വനിതാ താരങ്ങൾ തുല്യവേതനം, ഇത് നടപ്പിലാക്കുന്നത് ന്യൂസിലൻഡാണ്. സ്ത്രീ പുരുഷ സമത്വം നടപ്പിലാക്കുന്നതിന് വേണ്ടി ന്യൂസിലൻഡാണ് ക്രിക്കറ്റിൽ തുല്യവേതനം നടപ്പിലാക്കിയത്. UEFA ചാമ്പ്യൻസ് ലീഗിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരാണ്? അപ്പോൾ UEFAയിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരം മനീഷ കല്യാൺ. UEFA കളിക്കുന്ന ആദ്യ വനിതാ താരമാണ് മനീഷ കല്യാൺ. 2021 പത്മശ്രീ ജേതാവ് പീറ്റർ ബ്രൂക്ക് അന്തരിച്ചു. ലോക പ്രശസ്ത ബ്രിട്ടീഷ് നാടക ചലച്ചിത്ര സംവിധായകൻ. പ്രശസ്ത ചിത്രം ലോർഡ് ഓഫ് ഫ്ലൈസ് ആണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമാണ് ദ എംപ്റ്റി സ്പേസ്. അപ്പോൾ 2021 പത്മശ്രീ ലഭിച്ച വ്യക്തിയാണ് പീറ്റർ ബ്രൂക്ക്. പീറ്റർ ബ്രൂക്കാണ് അന്തരിച്ചത്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ജീവിതം പ്രമേയമായ സിനിമ മേൻ രഹൂൻ യാ ന രഹൂൻ യേ ദേശ് രഹ്ന.
അപ്പോൾ നമ്മുടെ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ക്രിസ്മസ് ദിനം December 25 ജന്മദിനം ആഘോഷിക്കുന്ന പ്രധാനമന്ത്രിയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പ്രമേയമായ സിനിമയാണ് മെയിൻ രഹൂൻ യ ന രഹൂൻ എ ദേശ് രഹന. അപ്പോൾ ഇതിൻ്റെ പ്രൊഡ്യൂസർ വിനോദ് ഭാനുശാലി സന്ദീപ് സിംഗ് ആണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. താങ്ക് യു.